എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ ജോബിൻ ജേക്കബ്, ഒലിവ് ആയുർവേദ ഹോസ്പിറ്റൽ, പൂക്കാട്ടുപടി. ഞാനിന്ന് നിങ്ങളോട് പറയാനായിട്ട് പോകുന്ന സ്നോറിങ്ങിനെ പറ്റിയാണ്. കൂർക്കം വലി നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ കൂടെ കിടക്കുന്നവരും നമ്മുടെ വേണ്ടപ്പെട്ടവരും സ്നോറിങ്, കൂർക്കം വലിക്കുന്നതുകൊണ്ടുണ്ടാകുന്ന പ്രയാസം അല്ലേ? കൂർക്കം വലിക്കുന്ന ആൾക്ക് പ്രയാസമില്ല, കൂടെ കിടക്കുന്നവർക്കാണ് ഏറ്റവും വലിയ പ്രയാസം വരുന്നത്. നമ്മളെല്ലാം അതിനുവേണ്ടി ചികിത്സയും കാര്യങ്ങളൊക്കെ നടക്കുമെങ്കിലും വാസ്തവത്തിൽ അതിനൊരു പെർഫെക്റ്റ് ആയിട്ടുള്ള ചികിത്സാ കാര്യങ്ങളൊന്നും നമുക്കില്ലാത്തത് കൊണ്ട് പലപ്പോഴും ഇതെൻ്റെ വിധിയാണ് എന്ന് എഴുതി തള്ളുന്ന ഒരുപാട് പേരുണ്ട്. പലരും ലൈഫ് പാർട്ണറെ പോലും ഈ ഒരു റീസൺ കൊണ്ട് വേണ്ട എന്ന് വെക്കുന്ന പലരും പല സാഹചര്യങ്ങളും കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, സ്നോറിങ് എന്ന് പറയുന്നത് ഒരുപാട് പേര് പ്രയാസപ്പെടുന്ന ഒരു പ്രോബ്ലമാണ്. വാസ്തവത്തിൽ ഇത് എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത് എന്ന് ചോദിച്ചാൽ വളരെ സിമ്പിളാണ്. ഈ കൂർക്കം വലി സൗണ്ട് വരുന്നത് എപ്പോഴാണ്? നമ്മൾ ഉറങ്ങിക്കിടക്കുമ്പോൾ നമ്മൾ ബ്രീത്ത് എടുക്കുമ്പോൾ ബ്രീത്തിന് ഒബ്സ്ട്രക്ഷൻ വരും, നമ്മുടെ എയർ ഫ്ലോയ്ക്ക് ഒബ്സ്ട്രക്ഷൻ ഉണ്ടാവും. ഈ ഒബ്സ്ട്രക്ഷൻ ഉണ്ടാകുമ്പോൾ നമ്മുടെ സോഫ്റ്റ് മസിൽസ്, റിലാക്സ് ആയിട്ടിരിക്കേണ്ട മസിൽസ് വൈബ്രേറ്റ് ചെയ്യുന്നതാണ് ഈ സൗണ്ട് എന്ന് പറയുന്നത്. അത് നമ്മുടെ ത്രോട്ടിലെ ആവാം, ബാക്ക് സൈഡിൽ മൂക്കിൻ്റെ ബാക്കിലെ ലോവർ പോർഷനിലെ മസിൽസ് ആവാം. അപ്പോൾ ഈ മസിൽസ് വൈബ്രേറ്റ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന സൗണ്ടാണ് ഈ പറയുന്ന സ്നോറിങ് എന്ന്, കൂർക്കം വലി എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ബേസ്, പ്രധാന റീസൺ എന്ന് പറയുന്നത് നമ്മുടെ എയർവേസിനുള്ള ഒബ്സ്ട്രക്ഷനാണ്. അപ്പോൾ ഈ ഒബ്സ്ട്രക്ഷൻ എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? അത് സൈനസ് പ്രോബ്ലം ആവാം, അഡിനോയിഡ് ഹൈപ്പർട്രോഫി അതായത് മൂക്കിലെ ദശവളർച്ചയാവാം, റണ്ണിങ് നോസ് ജലദോഷമാവാം, അലർജി കൊണ്ടാവാം. ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് മൂക്കിൻ്റെ എയർ ഫ്ലോ ഒബ്സ്ട്രക്ഷൻ ഉണ്ടാവാം. അപ്പോൾ ഇങ്ങനെ എയർ ഫ്ലോയ്ക്ക് ഒബ്സ്ട്രക്ഷൻ ഉണ്ടായാൽ കൂർക്കം വലി സംഭവിക്കും. അപ്പോൾ ആദ്യം ഇതിനെ എന്ത് ചെയ്യണം? നമ്മൾ ആദ്യം അലർജി അല്ലെങ്കിൽ മൂക്കിൻ്റെ ഈ ഒബ്സ്ട്രക്ഷനും കാര്യങ്ങളും എല്ലാം നമ്മൾ കറക്റ്റ് ചെയ്യുമ്പോഴാണ് ഓട്ടോമാറ്റിക്കലി മാറുന്നൊരു സാധനമാണ് സ്നോറിങ് എന്ന് പറയുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് കഷ്ടപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ മൂക്കിന് ഒബ്സ്ട്രക്ഷൻ ക്ലിയർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്നോറിങ് മാറിക്കോളും. ഇനി ചിലർ പറയും, എൻ്റെ മൂക്കിന് ഒബ്സ്ട്രക്ഷനും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, പക്ഷെ അവർക്ക് കൂർക്കം വലി ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്, നമുക്ക് വേറൊരു പ്രശ്നമുണ്ട്. അതാണ് സൈലന്റ് സൈനസ് സിൻഡ്രോം എന്ന് പറയുന്നത്. അതായത് സൈലന്റ് ആയിരിക്കും, സൈനസിന്റെ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാവും, മൂക്കിന് ഒബ്സ്ട്രക്ഷനും കാര്യങ്ങളെല്ലാം ഉണ്ടാവും, പക്ഷെ അത് സൈലന്റ് ആയിരിക്കും, അവർക്ക് പ്രത്യേകിച്ച് ലക്ഷണങ്ങളൊന്നും കാണത്തില്ല. അങ്ങനെ ഉള്ളവരും ഉണ്ട്. അപ്പോൾ അവർ പറയും എനിക്ക് മൂക്കൊന്നും അടയുന്നില്ല, പക്ഷെ നമ്മൾ നോക്കുമ്പോൾ, എക്സാമിൻ ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ പറ്റും മൂക്കിലെ ദശയൊക്കെ ബൾജായിട്ട്, മൂക്കിന് എയർവേ ക്യാവിറ്റി ഒന്നും ഇല്ലാതെ, സ്പേസ് ഒന്നും ഇല്ലാതെ ഫുള്ളി ഒബ്സ്ട്രക്ഷൻ ആയിട്ടിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അതാണ് സൈലന്റ് സൈനസ് സിൻഡ്രോം എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു പ്രശ്നം ഉള്ളവർക്ക് അത് അവർക്ക് അറിയത്തില്ല, പക്ഷെ നമ്മളത് എക്സാമിൻ ചെയ്ത് നോക്കിയെങ്കിലേ നമുക്കത് കാണാൻ പറ്റുള്ളൂ. തീർച്ചയായിട്ടും സ്നോറിങ്ങിൻ്റെ ഇഷ്യൂ അല്ലെങ്കിൽ കൂർക്കം വലിയുടെ പ്രോബ്ലം ഉണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ എയർ ഫ്ലോ ഒബ്സ്ട്രക്ഷൻ ഉണ്ട്. ആ എയർ ഫ്ലോയുടെ ഒബ്സ്ട്രക്ഷൻ നമ്മൾ കറക്റ്റ് ചെയ്താൽ നിങ്ങളുടെ സ്നോറിങ് മാറും. അപ്പോൾ തീർച്ചയായിട്ടും ഇനി ആരും എന്ത് കണ്ടിയാ കൂർക്കം വലി എന്നുള്ള പ്രശ്നം കൊണ്ട് നിങ്ങൾ ആരും സ്ട്രഗിൾ ചെയ്യേണ്ട ആവശ്യമില്ല. അതിനെ നമുക്ക് കറക്റ്റ് ചെയ്ത് ക്ലിയർ ചെയ്യാവുന്നതേ ഉള്ളൂ. അതിൻ്റെ ട്രീറ്റ്മെൻറ്റ്, മൂക്കിൻ്റെ ഈ ദശയുണ്ടെങ്കിൽ അതിൽ മൂക്കിൻ്റെ എയർവേ എങ്ങനെ കറക്റ്റ് ചെയ്യാം എന്നുള്ളതിനെ പറ്റി ഞാൻ പറയുന്നൊരു വീഡിയോ മുമ്പേ ഇട്ടിട്ടുണ്ട്. അലർജിയെ പറ്റി അല്ലെങ്കിൽ മൂക്കിലെ ദശ വളർച്ചയെ പറ്റി കറക്റ്റ് ചെയ്യുന്നൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അതിനകത്ത് വിശദമായിട്ട് ഞാനത് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് അത് കേൾക്കുമ്പോൾ നിങ്ങൾക്കത് വിശദമായിട്ട് മനസ്സിലാവും. ഇനി ചുരുക്കം ചിലർക്ക് വരുന്ന വേറൊരു പ്രോബ്ലം കൊണ്ടും ഈ സ്നോറിങ് ഉണ്ടാവാം. അതാണ് നമ്മുടെ എപ്പിഗ്ലോട്ടിസ് ലിഡിനുണ്ടാവുന്ന ഇംബാലൻസ്. എന്താ എപ്പിഗ്ലോട്ടിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ലീഫ് ഷേപ്പിലുള്ള ഒരു മസിലാണ്. നമ്മൾ ആഹാരം അകത്തേക്ക് കഴിക്കുമ്പോൾ നമ്മുടെ ലങ്സിനുള്ളിലേക്ക് പോകാതെ അത് ക്ലോസ് ചെയ്യുന്ന ഒരു ലിഡാണ്, ഒരു ലീഫ് ഷേപ്പിലുള്ള ഒരു ലിഡാണ് ഈ പറയുന്ന എപ്പിഗ്ലോട്ടിസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ എപ്പിഗ്ലോട്ടിസ് ലിഡിന് എന്തെങ്കിലും ഇറിറ്റേഷൻ വന്നു കഴിഞ്ഞാൽ, ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഫ്ലാപ്പി എപ്പിഗ്ലോട്ടിസ് എന്ന് പറഞ്ഞൊരു കണ്ടീഷനുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്ലാപ്പി ആയി പോകും, ആ മസിൽസ് ടു വീക്കായി പോകുമ്പോൾ എന്ത് പറ്റും? അത് ഏജ് റിലേറ്റഡും മറ്റു പല കാരണങ്ങൾ കൊണ്ട് വീക്കായി പോവാം. അപ്പോൾ അതിൻ്റെ മൂവ്മെൻറ്റ്സ് ഇംബാലൻസ് ഉണ്ടാവാം. അങ്ങനെയും എയർ ഫ്ലോയ്ക്ക് ഒബ്സ്ട്രക്ഷൻ വരാം. അപ്പോൾ അതും ഒരു റീസൺ ഉണ്ടാകാം. ഇനി വേറൊന്നാണ് ട്രാപ്പ് ഡോർ എപ്പിഗ്ലോട്ടിസ് എന്ന് പറയും, ട്രാപ്പ് ഡോർ ഫിനോമിനൻ എന്ന് പറയും. അതെന്താ സംഗതി എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മൂവ്മെൻറ്റ്സ് ഇത് ക്ലോസും ഓപ്പണും ആവണമല്ലോ. അപ്പോൾ നമ്മൾ ഇൻഹേൽ എടുക്കുന്ന സമയത്ത് ഇത് ഇൻവോളണ്ടറി ആയിട്ട് മൂവ്മെൻറ്റ് ചെയ്തിട്ട് നമ്മൾ ബ്രീത്ത് എടുക്കുന്ന സമയത്ത് ഇത് ബ്ലോക്ക് ആവും. അപ്പോൾ നമുക്ക്
ബ്രീത്ത് കിട്ടാത്ത ഒരു സാഹചര്യം വരും, സ്റ്റക്കാവും. അപ്പോൾ ഇങ്ങനെയൊക്കെ ആ ഫ്ലോയിനെ ഒബ്സ്ട്രക്ഷൻ ഉണ്ടാക്കാൻ ഈ എപ്പിഗ്ലോട്ടിസം ഒരു ഘടകം അതുമുണ്ട്. എല്ലാവരിലും ഇല്ല, ഒരു 10% ഒക്കെ ആളുകളിൽ എപ്പിഗ്ലോട്ടിസ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലം കൊണ്ടും ഇത് സംഭവിക്കാം. അപ്പോൾ അങ്ങനെയുണ്ടെങ്കിൽ അതിനെ നമുക്ക് കറക്റ്റ് ചെയ്യാനായിട്ട് മെത്തേഡ് ഉണ്ട്. അപ്പോൾ ഈ രീതിയിൽ മെജോറിറ്റി ആളുകൾക്ക്, ഒരു 90% ആളുകൾക്ക് എയർ ഫ്ലോയുടെ ഒബ്സ്ട്രക്ഷൻ നമ്മുടെ മൂക്കിൽ തന്നെ നമുക്ക് കാണാൻ പറ്റും. മൂക്കിന്റെ ഒബ്സ്ട്രക്ഷൻ കൊണ്ടാണ് അവർക്ക് സ്നോറിങ് ഉണ്ടാവുന്നത്. അപ്പം ഈ മൂക്കിന്റെ പ്രോബ്ലത്തെ കറക്റ്റ് ചെയ്യുക, എയർവേസിനെ കറക്റ്റ് ചെയ്യുക, അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ സ്നോറിങ് മാറും. ഈ മൂക്കിന്റെ ഒബ്സ്ട്രക്ഷനെ പറ്റിയും മൂക്കിന്റെ എയർ ഫ്ലോ കറക്റ്റ് ചെയ്യുന്നതിനെ പറ്റിയും നിങ്ങൾക്ക് കൂടുതലായിട്ട് വിശദമായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം ഒലിവ് ആയുർവേദ ഹോസ്പിറ്റൽ, പൂക്കാട്ടുപടി. താങ്ക് യു.